ഒരു കഥയാണ്. ഒരു ദിവസം ഒരു നമ്പൂതിരി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിനാണെന്ന് വിചാരിച്ച് മുംബൈയിലേക്ക് പോകുന്ന ഒരു ട്രെയിനിൽ കയറിയിരുന്നു. എന്നിട്ട് കയറിയിരുന്നതിന് ശേഷം നമ്പൂതിരി തൊട്ടപ്പുറത്തിരിക്കുന്ന യാത്രക്കാരനോട് എങ്ങോട്ടാ? അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ പറഞ്ഞു മുംബൈയിലേക്ക് പോവാണ്. അപ്പോൾ നമ്പൂതിരി ഹൗ, ഒരേ ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് പോണ യാത്രക്കാരൻ ഇപ്പുറത്തും മുംബൈയിലേക്ക് പോണ യാത്രക്കാരൻ അപ്പുറത്തും. ശാസ്ത്രത്തിൻ്റെ ഒരു പുരോഗതി കേമാണ് കേട്ടോ. ശുഭം.